Hi guys, once again welcome back to our channel, Say Sticks and Sports, and it's me Atul. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീൽ കൂടെ നമ്മൾ നോക്കാൻ പോകുന്നുണ്ടാവുക നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായ കിബു വിക്കുനയുടെ നെഗറ്റീവ്സ് ആയിരിക്കും നമ്മൾ ഇന്നത്തെ ഒരു വീൽ കൂടെ നമ്മൾ നോക്കുന്നുണ്ടാവുക. സോ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതിന് മുന്നത്തെ ദിവസം നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ കിബുവിന്റെ പോസിറ്റീവ്സ് നമ്മൾ നോക്കി. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ ഐക്കാർഡ് നൽകാം, അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് കാണാവുന്ന തന്നെയാണ്. സോ ഇന്നത്തെ വീട്ടിൽ കൂടെ നമ്മൾ നെഗറ്റീവ്സ് ആയിരിക്കും നോക്കുന്നുണ്ടാവുക. സോ ആദ്യം പറഞ്ഞു വേഗിപ്പിക്കുന്നില്ല, ലെറ്റ്സ് സ്റ്റെപ്പ് ഇൻ ദ വീഡിയോ. അതിനു മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ലെറ്റ്സ് റോൾ. സോ ഗൈസ് ഈ ഒരു വീഡിയോ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് സെഗ്മെന്റ് സീരീസിൽ വരുന്ന ഒരു വീഡിയോ ആണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പോസിറ്റീവ് സൈഡ്സ്, കിബുവിന്റെ പോസിറ്റീവ് സൈഡ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ കൂടെ നമ്മൾ നെഗറ്റീവ്സ് ആണ് ചെയ്യാൻ പോകുന്നുണ്ടാവുക. അപ്പൊ പോസിറ്റീവ് സൈഡ്സിനുള്ള ഒരു വീഡിയോ ഒക്കെ ആദ്യം റീച്ച് കിട്ടിയില്ല എന്ന് തന്നെ പറയാം. അപ്പൊ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം മച്ചമാരെ. ഇന്നത്തെ വീഡിയോട്ട് കിടക്കാണ് നെഗറ്റീവ് സെക്ഷൻ ഓഫ് കിബു വിക്കുനയാണ് നമ്മൾ പറയാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ കുറെ സെർച്ച് ചെയ്ത് നോക്കിയാൽ പോലും നമ്മുടെ കിബു വിക്കുനയുടെ നെഗറ്റീവ്സ് യൂട്യൂബിൽ നിന്നായാലും അതേമാതിരി തന്നെ നമ്മുടെ ആർട്ടിക്കിൾസ് എന്നായാലും ഗൂഗിളിൽ നിന്നായാലും എവിടെ നിന്നായാലും കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണെന്ന് പറയാം. കിബുവിന്റെ നെഗറ്റീവ്സ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പോസിറ്റീവ്സ് നിരവധി ഇതുണ്ട്, പക്ഷെ നെഗറ്റീവ്സ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണെന്ന് തന്നെ പറയാം. കിബുവിന്റെ ഈ നെഗറ്റീവ്സ് ഞാൻ എവിടുന്ന് എടുത്തതെന്ന് ചോദിച്ചാൽ നമ്മളെ കിബുവിന്റെ പാസ്റ്റ് പ്രൊഫൈൽ ഹിസ്റ്ററിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഗെയിമൊക്കെ പരിശോധിച്ച് അതിൽ നിന്നാണ് ഞാൻ ഈ ഒരു നെഗറ്റീവ്സ് ഒക്കെ കിബുവിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. സോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. സോ ഗൈസ്, കിബുവിന്റെ ആദ്യത്തെ നെഗറ്റീവ് പോയിന്റ് എന്താ വരുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വേ ഓഫ് സ്റ്റൈൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു ആദ്യത്തെ നെഗറ്റീവ് പോയിന്റ് എന്ന് തന്നെ പറയാം. ആ മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ വേ ഓഫ് സ്റ്റൈൽ വളരെയധികം ബ്രില്യൻറ്റ് വേ ഓഫ് സ്റ്റൈൽ തന്നെയാണെന്ന് പറയാം. സൂപ്പർ സ്റ്റൈൽ തന്നെയാണ്, വളരെ പ്രസ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു സ്റ്റൈൽ തന്നെയാണ്. പക്ഷെ ആ ഒരു സ്റ്റൈല് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തന്നെ പറയാം. അതാണ് അദ്ദേഹത്തിന്റെ ഒരു വേ ഓഫ് സ്റ്റൈലിന്റെ ഇത്തിരി പോരായ്മ എന്ന് തന്നെ പറയാം. നല്ലൊരു സ്റ്റൈൽ തന്നെയാണ്, പക്ഷെ അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞൊരു സീസൺ നമ്മുടെ മോഹൻ ബഗാൻ, നമ്മുടെ കഴിഞ്ഞ ഐ ലീഗിലത്തെ ടൈറ്റിൽ വിന്നർ ആയിരുന്നു കഴിഞ്ഞൊരു സീസൺ നമ്മുടെ മോഹൻ ബഗാൻ. അപ്പോൾ കഴിഞ്ഞൊരു സീസൺ അവർ കപ്പടിച്ചെങ്കിൽ പോലും അവർക്ക് കിബുവിന്റെ സ്റ്റൈലായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അവര് 3 മാസത്തിന്റെ ഒരു പ്രീ സീസൺ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഐ ലീഗിലോട്ട് വന്നത്, എന്നിട്ടാണ് അവർ കപ്പടിച്ചിരിക്കുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു 3 മാസം ഗ്യാപ്പ് കിട്ടിയതുകൊണ്ട് അവർക്ക് നല്ല രീതിയിൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റി. പക്ഷെ തുടക്കം കാലഘട്ടത്തിൽ നമുക്കറിയാം മോഹൻ ബഗാൻ ഒരു പ്രീ സീസൺ കഴിഞ്ഞിട്ട് 2 ലീഗുകളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, ഡ്യൂറന്റ് കപ്പ്, കൊൽക്കത്ത ലീഗ്, അതൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവര് ഐ ലീഗിലോട്ട് വന്നത്. അപ്പൊ ആ ഒരു ഡ്യൂറന്റ് കപ്പും കൊൽക്കത്ത ലീഗും ഒക്കെ കളിക്കുന്ന സമയത്ത് മോഹൻ ബഗാന് കിബുവിന്റെ സ്റ്റൈലായിട്ട് അഡാപ്റ്റ് ആവാൻ ചെറുതായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്റെ പ്ലേയിങ് സ്റ്റൈൽ കുറച്ച് ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ, എസ്പെഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ. കാരണം നമുക്കറിയാം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ 5 സീസണായിട്ട് ലോങ് ബോൾ ടാറ്റിക്സ് ഫുട്ബോൾ കളിച്ചു വരുന്ന ഒരു ടീമാണ്. മറ്റുള്ള ഐഎസ്എൽ ക്ലബുകളല്ല, കഴിഞ്ഞ 5 സീസണായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റൈലൊന്നുമില്ല. പക്ഷേ കളിക്കുന്ന ഒക്കെ ലോങ് ബോൾ ടാറ്റിക്സ് ഉള്ള ഒരു ഗെയിമാണ് നമുക്കറിയാം. കഴിഞ്ഞൊരു സീസൺ മാത്രം, അതായത് ഐഎസ്എൽ 6-ാം സീസൺ മാത്രമാണ് ഒരു വ്യത്യസ്തമായിട്ട് ഒരു പൊസിഷൻ ഫുട്ബോൾ ബേസ്ഡ് ഫുട്ബോൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. ബാക്കിയെല്ലാം ലോങ് ബോൾ ടാറ്റിക്സ് ഉള്ള ഫുട്ബോളാണ് കളിച്ചത്. സോ അങ്ങനെയുള്ള ഒരു ടീമിനെ അഡാപ്റ്റ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയായിരിക്കും എന്ന് തന്നെ പറയാം. പെട്ടെന്ന് കിബുവിന്റെ സ്റ്റൈലിലേക്ക്, കിബുവിന്റെ ഒരു ഷോർട്ട് പാസ് അറ്റാക്കിംഗ് പ്രസ് ഗെയിമാണെന്ന് തന്നെ പറയാം എതിർ ഹാഫില്. പക്ഷേ കഴിഞ്ഞൊരു സീസണിൽ പൊസിഷൻ ഫുട്ബോൾ കളിച്ചതിന്റെ കുറച്ച് അഡ്വാൻറ്റേജിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയായിരിക്കും. പക്ഷേ എൽക്കോ ഷട്ടോറിനായിട്ടും ഡിഫറൻറ്റ് സ്റ്റൈലാണ് കിബുവിൻ്റെ. അത് ഓരോ കോച്ചിൻ്റെ സ്റ്റൈലും വ്യത്യസ്തമാണ്. അപ്പോൾ ഇപ്പോഴും ഇങ്ങനെ ചേഞ്ചസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അഡാപ്റ്റ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ആൻഡ് എസ്പെഷ്യലി ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കുറേ നാളായിട്ട് ലോങ് ബോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ട് തന്നെ കിബുവിൻ്റെ സ്റ്റൈലായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ അത് നമ്മുടെ ലീഗിലും ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ലീഗിലും നമുക്ക് പെർഫോമൻസ് കുറയ്ക്കാൻ ഒരു സാധ്യതയുണ്ട് അഡാപ്റ്റബിലിറ്റി ഇത്തിരി ടഫായ കാരണം. അതാണ് ആദ്യത്തെ ഒരു നെഗറ്റീവ് പോയിന്റ്. ആൻഡ് രണ്ടാമത്തെ ഒരു നെഗറ്റീവ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ആ മറ്റൊന്നല്ല, നമ്മുടെ കിബുവിന്റെ മാനേജർ പ്രൊഫൈൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു നെഗറ്റീവ് പോയിന്റ് എന്ന് തന്നെ പറയാം. സോ നമ്മൾ കിബുവിനെ മറ്റുള്ള ഐ എസ് എൽ കോച്ചുമാരായിട്ട് അവരുടെ പ്രൊഫൈലൊക്കെ വെച്ച് കമ്പയർ ചെയ്യണമെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു പ്രൊഫൈലിൽ കാര്യമില്ല, എന്നാലും അതൊരു ഐ എസ് എൽ ആസ്പെക്ട് ഓഫ് വ്യൂ എന്ന് നോക്കുമ്പോൾ
കിബുവിന്റെ ആ പ്രൊഫൈൽ നെഗറ്റീവ് തന്നെയാണെന്ന് പറയാം. നമ്മുടെ ഐ എസ് എൽത്തെ മറ്റ് കോച്ചുകളായിട്ട് കിബുവിനെ കമ്പയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ വെച്ച് നോക്കുമ്പോൾ കിബുവിന് ലോ പ്രൊഫൈൽ തന്നെയാണെന്ന് പറയാം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായ കിബു വിക്കുനയ്ക്ക്. കാരണം മറ്റുള്ള കോച്ചുമാർക്കൊക്കെ വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആണ് ഹെഡ് കോച്ച് നിലയിൽ, കുറേ അധികം ക്ലബുകൾക്ക് പരിശീലിപ്പിച്ചിട്ടുണ്ട് ഹെഡ് കോച്ച് എന്ന രീതിയിൽ. പക്ഷെ കിബുവിന്റെ കേസിലോട്ട് വരുമ്പോൾ അങ്ങനെയല്ല. കിബു മോഹൻ ബഗാൻ അടക്കം 3 ക്ലബുകളെ മാത്രമാണ് ഹെഡ് കോച്ചായിട്ട് പരിശീലിപ്പിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ക്ലബുകളിലൊക്കെ അദ്ദേഹം അസിസ്റ്റന്റ് കോച്ചുകളായിട്ടാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അതായത് മോഹൻ ബഗാന്റെ കൂടെ മാത്രമാണ് ഹെഡ് കോച്ചായി നിന്നിട്ട് കപ്പടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള കപ്പുകളൊക്കെ അദ്ദേഹം അസിസ്റ്റന്റ് കോച്ചായി നിന്നുകൊണ്ടാണ് നേടിയിരിക്കുന്നതെന്നും കൂടി നമ്മൾ എടുത്തു പറയണം. അദ്ദേഹം ഇതിനു മുന്നേ ഹെഡ് കോച്ചായിട്ടുണ്ടായിരുന്ന ക്ലബുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മോഹൻ ബഗാൻ, അതേമാതിരി തന്നെ ലിത്വനിയൻ ക്ലബായ എഫ് കെ ടെറായ്, അതേമാതിരി തന്നെ നമ്മുടെ പോളിഷ് ക്ലബായ അപ്ലോക്ക്, അങ്ങനെ 3 ക്ലബുകളിലാണ് ഹെഡ് കോച്ചായിട്ട് നിന്നത്. അതിൽ ലിത്വനിയൻ ക്ലബിൽ അദ്ദേഹം വളരെയധികം ഫ്ലോപ്പ് ആയിരുന്നു എന്ന് തന്നെ പറയണം. ഏകദേശം 19 മത്സരങ്ങളിൽ അദ്ദേഹം 10 തോൽവികളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ആ ഒരു ഡീറ്റെയിൽസ് ആ ഒരു ക്ലബിൽ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റ്സ് ഞാൻ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാട്ടാം, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. സോ 2 ക്ലബുകളുടെയും സ്റ്റാറ്റ്സ് ഞാൻ ഇവിടെ എഴുതി കാട്ടാവുന്ന തന്നെയാണ്. സോ ഇതാണ് അവരുടെ സ്റ്റാറ്റ്സ് എന്ന് തന്നെ പറയാം. 2 ക്ലബുകളും അദ്ദേഹം പെർഫോം ചെയ്യിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാറ്റ്സ്. ആ കൂടി ഹെഡ് കോച്ച് എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഏറ്റവും സക്സസ്ഫുൾ ആവാൻ സാധിച്ചത് നമ്മുടെ മോഹൻ ബഗാനിൽ മാത്രമാണെന്ന് തന്നെ പറയാം. പക്ഷെ കുറെ പേര് കിബുവിൽ എന്ന് പറയുമ്പോൾ മോഹൻ ബഗാന്റെ ആ ഒരു ആസ്പെക്ട് മാത്രമാണ് നോക്കുന്നുള്ളൂ, അതിന്റെ പ്രീവിയസ് ഹിസ്റ്ററിയിലേക്ക് പോകുന്നില്ല എന്ന് തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു 2 പോയിന്റും കിബുവിനെ വെച്ച് നോക്കുമ്പോൾ വളരെ നെഗറ്റീവ് ആസ്പെക്ടിലേക്കാണ് പോകുന്നത് തന്നെ പറയണം. സോ ഗൈസ്, 3rd ഒരു നെഗറ്റീവ് എന്താന്ന് വെച്ചാൽ, നമ്മുടെ നെഗറ്റീവ് എന്ന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു നെഗറ്റീവ് തന്നെയാണ്. നമുക്കറിയാം കഴിഞ്ഞൊരു സീസൺ മോഹൻ ബഗാൻ പ്രധാനമായിട്ട് കപ്പടിക്കാനുള്ള ഒരു കാരണം അവരുടെ പ്രീ സീസൺ തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. പ്രീ സീസൺ കിബുവിന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അദ്ദേഹത്തിന് നല്ലൊരു രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതായത് പ്രീ സീസണിലോട്ട് വരുമ്പോൾ അവർ ഏകദേശം 3 ഒരു പ്രീ സീസൺ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം കൊൽക്കത്ത ലീഗ് കളിച്ചു, അതിനുശേഷം ഡ്യൂറന്റ് കപ്പ് കളിച്ചു, നോക്കൗട്ട് ടൂർണമെന്റ്സ് കളിച്ചു. അപ്പോൾ അതിൻ്റെ ഒക്കെ എക്സ്പീരിയൻസ് ആ ടീമിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ അഡാപ്റ്റബിലിറ്റി അവിടെ കിട്ടിയിട്ടുണ്ട് ആ ക്ലബിന്. ആൻഡ് അത് മാത്രമല്ല, അതിൽ നിന്നൊക്കെ കിബുവിന് ഏതൊക്കെ പ്ലേയേഴ്സ് എവിടെയൊക്കെ ഉപയോഗിക്കണം എന്ന് തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. സോ അങ്ങനത്തെ കുറച്ച് പോയിന്റ്സുകളൊക്കെ കിബുവിനെ അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും. അതിനുശേഷമാണ് അവർ ഐ ലീഗിലോട്ട് വരുന്നത്. ഐ ലീഗിലോട്ട് വന്നിട്ടും ആദ്യ 2 മത്സരങ്ങൾ അവർക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതിനുശേഷമാണ് പിന്നെ മോഹൻ ബഗാൻ ജയിക്കാൻ തുടങ്ങിയത്. ആദ്യത്തെ മത്സരം ഡ്രോയെ, 2nd മത്സരം 4-2 ചർച്ചിൽ ബ്രദേഴ്സിന്റെ കൂടെ തോറ്റു. അതിനുശേഷമാണ് അവർ വിജയിച്ച് കയറാൻ തുടങ്ങിയെന്ന് തന്നെ പറയണം. സോ ആ ഒരു 3 പ്രീ സീസൺ കിട്ടിയിട്ട് പോലും നമ്മുടെ മോഹൻ ബഗാനിന് നല്ലൊരു രീതിയിൽ ലീഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആദ്യത്തെ ഒരു 2 മത്സരം കഴിഞ്ഞപ്പോൾ അഡാപ്റ്റായി അവർ കയറി കയറി പോയെന്ന് തന്നെ പറയണം. പക്ഷേ അവർക്ക് അവിടെ 3 ഒരു പ്രീ സീസൺ കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കേസിലോട്ട് വരും കേസിലോട്ട് വരുമ്പോൾ 3 പോയിട്ട് 2 പ്രീ സീസൺ കിട്ടുമെന്ന് നമുക്ക് നോക്കേണ്ട ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ സംശയമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം നമ്മുടെ ടീമിലത്തെ പ്ലേയേഴ്സിനെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഒക്ടോബറിലൊക്കെ ആയിരിക്കും മിക്കതും പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. ഒക്ടോബർ ആ ഒരു കാറ്റഗറിയിലാണ് ഒഫീഷ്യൽ പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു 10 ഏർലി ആയിട്ട് ചിലപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാം, കേരള ബ്ലാസ്റ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്തേക്കാം, അതായത് സെപ്റ്റംബർ ലാസ്റ്റോട് കൂടിയിട്ട്. അപ്പോൾ മാക്സിമം 1.5 പിന്നെ നവംബർ 23 നമ്മുടെ ലീഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ആ ഒരു 10-15 ഒരു മാക്സിമം വന്നൊരു 1.5 കേരള ബ്ലാസ്റ്റേഴ്സിന് ഇവിടെ ഒരു പ്രീ സീസൺ ലഭിക്കാൻ പോകുന്നത് തന്നെ പറയണം. സോ മോഹൻ ബഗാന് 3 ഒരു പ്രോപ്പർ പ്രീ സീസൺ കിട്ടിയിട്ട് പോലും പ്രോപ്പർ സ്റ്റാർട്ട് ലഭിച്ചിട്ടില്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അങ്ങനെ വരുമ്പോൾ എങ്ങനെ ഒരു പ്രോപ്പർ സ്റ്റാർട്ട് ലഭിക്കും എന്നുള്ളൊരു നെഗറ്റീവും കൂടി നമ്മൾ എടുത്തു പറയണം. അങ്ങനെ മനസ്സിലാക്കാനുള്ള ഒരു സാധ്യത കുറയും. അതുകൊണ്ട് തന്നെ സീസൺ തുടങ്ങുമ്പോൾ തോൽവികളെ ഏറ്റുവാങ്ങാനുള്ള ചാൻസ് വളരെയധികം ഹൈ ആണെന്ന് തന്നെ പറയാം. സോ ഇത് ഞാൻ കിബുവിനെ താഴ്ത്തി പറയാനുള്ള, നമ്മൾ സീസൺ തുടങ്ങാനായിട്ട് മുന്നിലുള്ള ഫാക്ട്സുകളൊക്കെ മനസ്സിലാക്കി വെക്കണം. നമ്മൾ പോസിറ്റീവ് മാത്രം കണ്ടുകൊണ്ട് പോയിട്ട് നമ്മുടെ ലീഗ് കണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മൊത്തം തോക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ അടുത്ത് പറയും ബ്രോ എല്ലാം പറഞ്ഞ നല്ലൊരു കോച്ചാണെന്ന്. സോ അത് മാത്രം കണ്ടു പോയത്, നമ്മൾ ഒരു കോച്ചിൻ്റെ നെഗറ്റീവ്സ് ആയിട്ട് നോക്കണം. അപ്പോൾ ഇത്രത്തോളം നെഗറ്റീവ്സ് ആണ് എനിക്ക്, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽസ് ഇതൊക്കെ കൂടി കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് വേറെ വല്ല അഡീഷണൽ നെഗറ്റീവ്സ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇടയിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, നമ്മളത് മാക്സിമം പിന്നെ ചെയ്യാൻ ശ്രമിക്കുന്നത് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് എനിക്ക് അനലൈസ് ചെയ്തപ്പോൾ നെഗറ്റീവ്സ് ആയിട്ട് തോന്നിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ്സ് ഒന്നും വേറെ വെബ്സൈറ്റിലും കാര്യങ്ങളിലും ഒന്നും ഇല്ല എന്ന് തന്നെ പറയണം. സോ ഇത്രത്തോളമാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ചെറിയ ഇൻഫോർമേറ്റീവ് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു ന്യൂസുമായി മറ്റൊരു വീഡിയോയിലാണ് ആരും സാധ്യത.